ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാനെന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരം ചെമ്പൂരിനടുത്ത് കണ്ണൂർ കോണം എന്ന ഒരു നാടൻ ഭക്ഷണശാലയാണ് കേട്ടോ. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് ഉച്ചയ്ക്ക് ഊണിനോട്. തിരുവനന്തപുരത്ത് നിന്ന് ഏകദേശം 30 കിലോമീറ്റർ മാറിയിട്ടാണ് കണ്ണൂർ കോണം ഭക്ഷണശാലയുള്ളത്. ചെമ്പൂർ കഴിഞ്ഞിട്ടാണ് ഇതുള്ളത് കേട്ടോ. ഇപ്പോൾ ഒരു പുതിയൊരു കടയും കൂടെ അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിന്ന് നിൽക്കുന്നത് അവരുടെ പഴയ കടയിലാണ്. കിഡിലൻ വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കഴിച്ച് നോക്കി ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. ഊണ് കഴിക്കുന്ന ടൈമിലാണ് ഞാൻ വന്നത് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കില്ല. ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്ന കാര്യമാണ് ഈ ഒരു കടയിൽ വന്ന് ഊണ് കഴിക്കണമെന്ന് കേട്ടോ. ഇതൊരു ചെറിയ കടയാണെങ്കിലും ഇവിടുത്തെ വിഭവങ്ങളെല്ലാം ഒരുപാടുണ്ട് കേട്ടോ. നമ്മുടെ വെള്ളറടയ്ക്ക് പോകുന്ന വഴിക്കാണ് ഈ കണ്ണൂർ കോണം എന്ന് പറയുന്ന ഈ റെസ്റ്റോറൻ്റ് ഉള്ളത്. ഏകദേശം 16 വർഷത്തോളം ആയി ചേട്ടൻ ഈ ഒരു കട തുടങ്ങിയിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാൻ പറ്റും. രാവിലെ 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന കടയാണ്. ഇവിടെ ഉച്ചയ്ക്കാണ് തിരക്ക് കേട്ടോ. ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ കിട്ടുന്ന കറികൾ കഴിക്കാനാണ് കൂടുതൽ തിരക്ക് വരുന്നത്. അത് ട്രൈ ചെയ്യാനാണ് ഞാനും ഇവിടെ വന്നത് കേട്ടോ. കടയിലെ വിഷയങ്ങൾ നമ്മുടെ ജോണിയുണ്ട് ചോദിക്കാം. ജോണിയുടെ എന്തൊക്കെയുണ്ട് ഇവിടെ? രാവിലെ 6 മണിക്ക് തുറക്കും. 7 മണിയാകുമ്പോൾ ഇറച്ചികളൊക്കെ ചില ഐറ്റങ്ങളാവും. ോണിയോടെ ആകുമ്പോൾ പോത്ത്, ബീഫ്, നാടൻ കോഴി, വാങ്കോഴി, താറാവ്, മുയൽ, പന്നി, കാട, ചിക്കൻ ലെഗ്, ചിക്കൻ ലിവർ, പോത്ത് ലിവർ, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ആയി. ഊണ് 12 മണിയോടെ ഊണിൻ്റെ ഇത് കൂടാണ്. പിന്നെ തീരുന്നത് വരെ അതുണ്ട്. പിന്നെ പൊറോട്ട, ഇടിയപ്പൻ, ചപ്പാത്തി, ഉരട്ടി, ദോശ, അങ്ങനെ ഉള്ള ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ 16-ാമത്തെ വർഷം ഈ കട തുടങ്ങിയിട്ട് 15 വർഷം കഴിഞ്ഞു. 15 വർഷം ആയപ്പോഴും ഞാൻ പുതിയൊരു കട ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ അടുത്തായിട്ട് തന്നെ. അത് ഫാമിലിയൊക്കെ ഇരിക്കത്തൊക്കെ ഇവിടെ വരുമ്പോൾ അതിനുള്ള സെറ്റപ്പ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ഇതിലാണ് എന്നെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എത്തിയത് ഏകദേശം 2.5 മണിക്കാണ്. ഊണ് കഴിക്കാൻ കണക്കാക്കിയിട്ടാണ് വന്നത് കേട്ടോ. ഊണിൻ്റെ കൂടെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ചേർത്ത് കഴിക്കാൻ പറ്റും. ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഇവിടെ വിറകടുപ്പിലുണ്ടാക്കുന്നതാണ് കേട്ടോ. വിറകടുപ്പിൽ ഉണ്ടാക്കുമ്പോൾ ആ ഫുഡിന് കിട്ടുന്ന രുചി നമുക്ക് അറിയാമെന്നുള്ള കാര്യമേ ഉള്ളൂ. ഇത് അവരുടെ മുയൽ ഫ്രൈ ആണ്. മുയൽ ഫ്രൈ എന്ന് വെച്ചാൽ മുയലിൻ്റെ ലെഗാണ് അവരിവിടെ ഫ്രൈ ആയിട്ട് കൊടുക്കുന്നത്. ഓരോ പീസിനനുസരിച്ചാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാൻ തുടങ്ങാം. ഊണ് കഴിക്കാൻ ഞാൻ 2 വലിയ ഇല തന്നെ വാങ്ങിച്ച് വെച്ചോട്ടെ. നമുക്ക് കുറച്ച് കറികൾ ട്രൈ ചെയ്യാനുണ്ട്. ഒരു ഊണിന് അവർ ചാർജ് ചെയ്യുന്നത് 50 രൂപയാണ്. 50 രൂപയ്ക്ക് ഒരുപാട് തൊടികറികളെല്ലാം അവർ ആ ഒരു ഊണിൻ്റെ തരുന്നുണ്ട്. ഈ ഹോട്ടലിൽ അത്യാവശ്യം ഒരു 10-50 പേർക്കൊക്കെ ഇരിക്കാനുള്ള സീറ്റിംഗ് കപ്പാസിറ്റിയാണ് ഉള്ളത്. അവരിപ്പം പുതിയൊരു കടയും കൂടെ തൊട്ടടുത്ത് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഫാമിലിയായിട്ടൊക്കെ വന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു കടയാണ്. അപ്പം ഞാൻ ഈ പഴയ കട അറിയാമെന്നുള്ളതാണ് നേരെ ഇവിടെ വന്നത്. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാനുള്ള കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഊണ് കഴിക്കാനുള്ള നോൺ വെജ് ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ചെറിയ സൗണ്ടിന് പ്രശ്നങ്ങളൊക്കെ കാണും. അപ്പോൾ ഏകദേശം ഞാൻ ട്രൈ ചെയ്യുന്ന കറികളാണ് ഈ വച്ചിരിക്കുന്നത്. ഇത്രയും കഴിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അറിയില്ല. എല്ലാത്തിൻ്റെയും ടേസ്റ്റ് നോക്കണം. ബാക്കി നമുക്ക് പാഴ്സൽ ചെയ്ത് എടുക്കാമെന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ തുടങ്ങാമല്ലേ. ഒരു ചമ്മന്തി, നമ്മൾ കപ്പയ്ക്ക് വേണ്ടി കഴിക്കുന്ന ചമ്മന്തിയാണ്. പിന്നെ ഒരു അച്ചാറുണ്ട്, ഒരു കിച്ചടിയുണ്ട്, ഒരു അവിയലുണ്ട്, പിന്നെ വെള്ളക്കപ്പയുണ്ട്, മഞ്ഞക്കപ്പയുണ്ട്, പിന്നെ ചോറാണ്. ഇത് നമ്മൾ എക്സ്ട്രാ പറഞ്ഞിരിക്കുന്നത് ഇവിടുത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള പന്നി ഫ്രൈ ആണ്. ഇത് നാടൻ ചിക്കൻ പെരട്ടാണ് കേട്ടോ. അത് ഞാൻ ഒരു പ്ലേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് അവരുടെ വാങ്കോഴി പെരട്ടാണ്. ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ് കേട്ടോ. ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഈ വാങ്കോഴി കഴിക്കുന്നത്. ഇത് അവരുടെ മുയൽ ലെഗ് ഫ്രൈ ആണ്. ഈ മുയൽ ലെഗ് ഫ്രൈ ഒരു 1.5 സാധനമാണ്. ആദ്യമായിട്ടാണ് ഇങ്ങനെ ലെഗ് ഫ്രൈ ആയിട്ട് കഴിക്കുന്നത്. നമ്മൾ സാധാരണ തോരനൊക്കെ എല്ലാം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കണം. ഇത് ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള എല്ലും കപ്പയാണ്. നമ്മൾ ഇടുക്കിയിലൊക്കെ പോകുമ്പോൾ കഴിക്കുന്ന സ്പെഷ്യൽ ഐറ്റമാണ് എല്ലും കപ്പ. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ ഒരു ഹെവി ഊണാണ് കേട്ടോ. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കഴിക്കണം. അതാണ് ഇനി നേരെ ഇങ്ങ് വന്ന് ഉച്ചയ്ക്ക്. അപ്പം എല്ലാം ട്രൈ ചെയ്യണം. എല്ലാം ട്രൈ ചെയ്ത് ഞാൻ കുറച്ചും കൂടെ വിശദമായിട്ട് പറഞ്ഞുതരാം കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യം നമ്മൾ പുളിശ്ശേരി തന്നെ തുടങ്ങാം. പുളിശ്ശേരിയും ദേശം പോർക്കെടുക്കാം. പോർക്കിൻ്റെ ആ ഒരു നെയ് മാറ്റിയിട്ട് കഷ്ണം മാത്രം എടുക്കാം. ശരി, അത്യാവശ്യം പുളിപ്പുണ്ട് കേട്ടോ. പോർക്ക് ഫ്രൈ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഞാൻ കോട്ടയത്തൊക്കെ പോയി കഴിച്ചിട്ടുണ്ട്. ആ ഒരു ലെവല് കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ട്. കുഴപ്പമില്ല, ഫ്രൈ ആണ്, നല്ല ഡീപ്പ് ഫ്രൈ അല്ല. ഇതവരുടെ നാടൻ പെരട്ടാണ്.
പെരട്ട് അങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നമ്മളൊരു പീസ് എടുക്കാം. പെരട്ടൊരു വേറൊരു സ്റ്റൈലാണ് കേട്ടോ. അധികം എരിവൊന്നുമില്ല, ലൈറ്റായിട്ടുള്ള എരിവേ ഉള്ളൂ. കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. നമ്മൾ സാധാരണ പെരട്ട് കഴിക്കുമ്പോൾ നല്ല എരിവായിരിക്കും, പക്ഷേ ഇത് അത്രയ്ക്ക് എരിവില്ല കേട്ടോ. നമുക്ക് സാധാരണ കഴിക്കാമെന്നുള്ള എരിവ് മാത്രമേ ഉള്ളൂ. ഇതിവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള വാങ്കോഴി പെരട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കുറച്ച് കട്ടിയുള്ള മീറ്റാണ്. അത്യാവശ്യത്തിനുള്ള വേവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലേശം പുളിശ്ശേരിയിലൂടെ നമുക്ക് അതിൻ്റെ ഗ്രേവിയും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് കഴിച്ചു നോക്കാം. മീറ്റ് നമ്മൾ സാധാരണ കോഴിയുടെ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ, വേറൊരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. നമ്മുടെ സാധാരണ നാടൻ കോഴിയുടെ ആ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ. എങ്കിലും അത്യാവശ്യം നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മീറ്റാണ് ഇതിൻ്റെത്. പിന്നെ ആദ്യമായിട്ട് ആ മീറ്റ് കഴിക്കുമ്പോഴുള്ള ഒരു വ്യത്യാസം കാണുന്നുണ്ട്. ഇത് അവരുടെ എല്ലും കപ്പയാണ്. എല്ലും കപ്പ സാധാരണ എല്ലാ കടകളിലും കിട്ടാറില്ല. പോത്ത് കൊണ്ടാണ് എല്ലും കപ്പ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ മുമ്പെല്ലാം കഴിച്ചിട്ടുണ്ട് ഇടുക്കി ഭാഗങ്ങളിലൊക്കെ പോയിട്ടുള്ളപ്പോഴേ. പോർക്കിൻ്റെ ചാർജ് വരുന്നത് 100 രൂപയാണ്, വാങ്കോഴിക്ക് 130 രൂപയാണ്. അതുപോലെ തന്നെ അവരുടെ നാടൻ ചിക്കൻ പെരട്ടിനും വില വരുന്നത് 130 രൂപയാണ്. ഈ ഊണിൻ്റെ കൂടെ കിട്ടുന്ന കപ്പ നമുക്ക് അഡീഷണൽ വാങ്ങാം കേട്ടോ. അഡീഷണൽ വാങ്ങുന്ന കപ്പയ്ക്ക് അവർ 50 രൂപ ചാർജ് ചെയ്യുന്നുണ്ട്. കപ്പയും ഇറച്ചി വേണമെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ഇടിച്ച കപ്പയും പോർക്കും വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഇവരുടെ വെള്ള കപ്പയാണ്. നല്ല നാടൻ കപ്പയാണ് അവരോട് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഒടങ്കൊല്ലി അരച്ച ആ ഒരു ചമ്മന്തി ഒരു രക്ഷയില്ല. അപ്പം നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റം കൂടിയാണ് ഇവിടുത്തെ ഈ വെള്ളക്കപ്പയും ഒടങ്കൊല്ലി മുളക് അരച്ചതും. ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. പിന്നെ ഇവിടുത്തെ കറികളെല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഈ അവിയലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വെളിച്ചെണ്ണയിൽ വൈറ്റ് എടുക്കുന്ന അവിയലാണ്. അതൊരു വേറെ ലെവൽ ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് അവരുടെ സ്പെഷ്യലായിട്ടുള്ള മുയലിൻ്റെ കാലിൻ്റെ ഫ്രൈ ആണ്. കുറച്ച് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മീറ്റാണ്. സാധാരണ നമ്മൾ ഈ മുയലിറച്ചി കറിയായിട്ടൊക്കെ കഴിച്ചിട്ടുള്ളൂ. ഞാൻ അങ്ങനെ കഴിച്ചിട്ടുള്ളൂ. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫ്രൈ കഴിക്കുന്നത്. ഇതിൻ്റെ ലെഗ് പീസിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. അത് അതിൻ്റെ സൈസ് അനുസരിച്ചാണ് അവരെ ചാർജ് ചെയ്യുന്നത്. എന്തായാലും ഇത്ര ഹെവി ആയിട്ടുള്ള ഒരു ഉച്ചയാണ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. കറികളെല്ലാം നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു. ഫുഡ് നല്ല കിടിലായിരുന്നു കേട്ടോ. എല്ലാ ഡിഷസും അടിപൊളിയായിരുന്നു. വാങ്കോഴിയൊക്കെ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. കൊള്ളാം കേട്ടോ. വ്യത്യസ്തമായ രുചിയാണ്. നമ്മുടെ നാടൻ പെരട്ടായിരുന്നൊരു വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കല്ലേ. നമ്മുടെ ചെമ്പൂരിനടുത്താണ് ഈ കട വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നത് എല്ലാവർക്കും ബൈ. ഇതാണ് അവരുടെ പുതിയ റെസ്റ്റോറൻറ്റ് കേട്ടോ. നമ്മൾ ചെമ്പൂര് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഈ പഴയ കട എത്തുന്നതിന് മുമ്പാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇത് മെയിൻ റോഡിൽ നിന്ന് കുറച്ചുള്ളിലോട്ടാണ്. ഫാമിലിക്കൊക്കെ വന്നിരുന്ന് കഴിക്കാൻ പറ്റിയൊരു സ്പേസാണ് അവർ പുതുതായിട്ട് ചെയ്തിരിക്കുന്നത്. 2 മാസമായിട്ടുള്ളത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരുപാട് പാർക്കിംഗ് സ്പേസ് എല്ലാം അവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ പഴയ കടയിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു ആംബിയൻസിലിരുന്ന് കഴിക്കാം. അല്ലാത്തവർക്ക് ഈ ഒരു കടയിലോട്ടും വരാം കേട്ടോ.